Hello, Assalamu alaikum. It's me Shani. Welcome back to another video. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബനാന വടയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് ആയിട്ട് വേണ്ടത് നന്നായിട്ട് പഴുത്ത 3 പഴം. പഴം തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ഒരല്പം നല്ല ജീരകവും ആഡ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഒരു തുള്ളി പോലും വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മാവൊന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് നന്നായിട്ട് ടൈറ്റായി പോവാൻ പാടില്ല. പൊടി കൂടി പോവാതെ സൂക്ഷിക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാ കണ്ടില്ലേ, ഇതിൽ നിന്നും അല്പം എടുത്ത് നമ്മുടെ ഉഴുന്നുവടക്കൊക്കെ നമ്മൾ ചെയ്യൂലേ, അതുപോലെ ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ ഡോ ഒരിക്കലും ടൈറ്റ് ആവാൻ പാടില്ല. കാരണം ടൈറ്റ് ആയി കഴിഞ്ഞാൽ വട നല്ല ഹാർഡായിട്ടേ കിട്ടുള്ളൂ. സോ പൊടി ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇവയെല്ലാം ചൂടായ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ ബനാന വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.